റെയിൽവേ പുറമ്പോക്ക് നിവാസികളുടെ പുനരധിവാസം വീണ്ടും ആശയക്കുഴപ്പത്തിലേക്ക്. താലൂക്ക് വികസന സമിതി യോഗത്തിൽ ആശങ്കയും ആവലാതിയും. എല്ലാം തീർന്ന് 103 കുടുംബങ്ങൾക്ക് പട്ടയ വിതരണം നടത്തുമെന്ന് റവന്യൂ അധികൃതർ പറയുമ്പോൾ 48 വീടുകളുടെ പുനരധിവാസമാണ് നടക്കേണ്ടതെന്നും റെയിൽവേയുടെ തീരുമാനം വീണ്ടും ചർച്ചയ്ക്ക് വഴിയൊരുക്കി. എല്ലാം തീർത്ത് 103 കുടുംബങ്ങൾക്ക് പട്ടയ വിതരണം നടത്തുമെന്ന റവന്യൂ അധികൃതർ പറയുമ്പോൾ 48 വീടുകളുടെ പുനരധിവാസമാണ് നടക്കേണ്ടതെന്ന് റെയിൽവേയുടെ തീരുമാനം വീണ്ടും ചർച്ചകൾക്ക് വഴിയൊരുക്കി. റെയിൽവേ പുറമ്പോക്ക് നിവാസികൾക്ക് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നഷ്ടപരിഹാരം നൽകേണ്ടി വരുമെന്നതിനാലാണ് റെയിൽവേ 103 കുടുംബങ്ങളിൽ നിന്നും 48 കുടുംബത്തിന്റെ കണക്ക് എടുത്തിരിക്കുന്നതെന്ന് പത്തനാപുരം തഹസിൽദാർ ഡി രാജൻപിള്ള. ഈ പത്രത്തിൽ വരുന്ന വാർത്തകൾ ഞാൻ കണ്ടില്ല. ഇങ്ങനെ പറയുന്നത് ആദ്യഭാഗം കറക്റ്റായിട്ടുള്ള റിപ്പോർട്ട് എന്ന് പറയുന്നത് 103 പേരാണ്. അത് സംയുക്ത പരിശോധന നടത്തി മുനിസിപ്പാലിറ്റിയും റവന്യൂവും റെയിൽവേയുടെ സംയുക്ത പരിശോധന നടത്തിയിട്ട് 103 പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് അവരെ ഗുണഭോക്താക്കളെ ഞറുക്കിട്ടെടുത്തിട്ട് അതിൽ ആപ്ലിക്കേഷൻ തന്ന 80 പേരുടെ പട്ടയം റെഡിയാക്കി കളക്ടർ ഞാനും ഒപ്പിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് പട്ടയം കൊടുക്കാൻ ഒരു ചെറിയ താമസം എന്ന് പറയുന്നത് ഇവരെ പുനരധിവസിപ്പിക്കണമെങ്കിൽ റെയിൽവേ എന്തെങ്കിലും ഇവർക്ക് കോമ്പൻസേഷൻ കൊടുക്കണം. അതിന്റെ ചർച്ചയാണ് പ്രിൻസിപ്പൽ സെക്രട്ടറി നടത്തിയത്. അപ്പൊ റെയിൽവേ അതിൽ പറഞ്ഞത് 45 പേരെ ഇവിടുന്ന് ഒഴിപ്പിക്കേണ്ടതുള്ളൂ. എന്നാൽ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ആശങ്ക വേണ്ട എന്നും റെയിൽവേ അധികൃതരും നഗരസഭാ അധികൃതരുമായി ചർച്ച നടത്തിയിട്ടുണ്ടെന്നും സർക്കാർ നിശ്ചയിച്ച പ്രകാരം 103 കുടുംബത്തിനും പട്ടയം നൽകുമെന്നും തഹസിൽദാർ പറയുന്നു. പുനരധിവസിപ്പിക്കപ്പെടേണ്ടവർക്ക് വീട് നൽകാൻ EMS ഭവന പദ്ധതി ഇല്ലാതായതായും പുതിയ പദ്ധതി സർക്കാർ പ്രഖ്യാപിച്ചെങ്കിലും നടപ്പിലായിട്ടില്ലെന്നും റെയിൽവേയുടെ ഗൂഢനീക്കങ്ങൾ മൂലം അർഹതപ്പെട്ടവർക്ക് പോലും പട്ടയം ലഭിക്കാത്തതിൽ തീരുമാനമുണ്ടാകണമെന്നും നഗരസഭാ പാർലമെന്ററി പാർട്ടി നേതാവ് S. ബിജു പറയുന്നു. ഇതിനിടയിൽ താലൂക്ക് വികസന സമിതി യോഗത്തിലേക്ക് BJP പ്രവർത്തകർ തള്ളിക്കയറാൻ ശ്രമിച്ചു. അതും റെയിൽവേ പുറമ്പോക്ക് നിവാസികളെ പുനരധിവസിപ്പിക്കുന്നതിൽ അഴിമതി നടന്നിട്ടുണ്ടെന്നും ഇതിൽ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു. ഇതിനെ സംബന്ധിച്ചുള്ള നിവേദനം ജില്ലാ പഞ്ചായത്ത് വികസന സമിതി അധ്യക്ഷന് BJP മണ്ഡലം പ്രസിഡന്റ് ആലഞ്ചേരി ജയചന്ദ്രൻ, ഇടമൺ റജി എന്നിവർ ചേർന്ന് നൽകി. ജില്ലാ പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ S. ജയമോഹൻ, ചെയർപേഴ്സൺ വിമല ഗുരുദാസ്, തഹസിൽദാർ ഡി രാജൻപിള്ള എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ലൈവ് വാർത്ത, പുനലൂർ.